പാസ്വേഡ് പൊട്ടിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മന്നൊരു തൈര് സംഭാരം എങ്ങനെ ഉണ്ടാക്കാനാണ് വീഡിയോയിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് വിട്ടാലോ. അപ്പോൾ വീഡിയോയിലേക്ക് വിടുന്നിട്ട് പിന്നെ നമുക്ക് സംഭാരം ഉണ്ടാക്കാൻ കുറച്ച് മല്ലിയില വേണം. മല്ലിയില ഇങ്ങനെ കുറച്ച് തൈര് വേണം. ഒരു ഗ്ലാസ് എത്രയാണ് നിങ്ങൾക്ക് ഇഷ്ടം അത്രക്ക് തൈര് വേണം നമുക്ക്. പിന്നെ നമുക്ക് വേണ്ട ഒരു കത്തി, അത് മുറിക്കാനാണ് തൈര്. പിന്നെ നമുക്ക് 2 ചീനമുളക്, ഏത് മുളകായാലും കുഴപ്പമൊന്നുമില്ല. ചിലവർക്ക് ചീനമുളക് കിട്ടിയില്ലെങ്കിൽ മുളകും പൊടി ഇടാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് വേണ്ട ഉപ്പാണ്, ഉപ്പ് പാത്രം. അപ്പോൾ നമുക്ക് ഇനി ഉണ്ടാക്കി തുടങ്ങിയല്ലോ. അപ്പോൾ ആദ്യം നമ്മുടെ തൈര് എടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ്, നമ്മൾ ഉപ്പുണ്ടാകും നോക്കാം. അപ്പോൾ വെയിൽക്കൈക്ക് കുറച്ച് ഉപ്പ് ഇടാം, തെരി മതി. തിരിച്ച് 2 കട്ട ഉപ്പ് ഇട്ടിട്ടുള്ളൂ. ഇത് ഓട്ടോമാറ്റിക് ഉണ്ട് ഉപ്പ്. അപ്പോൾ നമ്മൾ ഇതാണ് സാമ്പാർ. ഇനി നമ്മൾ ഇതിനുള്ളിൽ നിന്ന് നമ്മുടെ മല്ലിയില, നിങ്ങൾക്ക് വേണമെങ്കിൽ വേപ്പിലിടാം കേട്ടോ. മല്ലിയിലും കിട്ടിയില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഉപ്പൊന്നും വേണ്ട. നിങ്ങൾ കറിവേപ്പില ഇട്ടാൽ കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടത് നമ്മുടെ 2 പച്ചമുളക്, ഇതിൻ്റെ തോപ്പ് കളഞ്ഞിട്ട് ഇട്ടാൽ മതി. കത്തിയമ്മ വെറുതെ എടുത്തില്ല. അപ്പം തോപ്പിക്കാണ് നമ്മൾ അതിലേക്ക് നമ്മത് ഇളക്കിയിട്ട് നമ്മൾ കുടിച്ചോ ഒന്ന് ഇളക്കി. ഇങ്ങനെയാണ് ഇവരെ സംഭവം. പകരയാക്കുമ്പോൾ ഒരു ഈ മല്ലിയിലൊക്കെ കൂടി അരച്ച് കളറാക്കും. പക്ഷേ നമുക്ക് കാണില്ല വെള്ളം. നിങ്ങൾ സംഭവം കറക്റ്റ് നോക്കും, മഞ്ഞയാണോ വെള്ളയാണോ. വെള്ള വെച്ചെങ്കിൽ എന്നോട് കമൻറ്റ് ബോക്സിൽ ഇടുക, മഞ്ഞ വെച്ചെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിലും മഞ്ഞയാണ് ഇടുക. അപ്പോൾ നമ്മൾ ആദ്യം ഞാനല്ല കുടിച്ചു നോക്കുന്നത്, അതേരെ കുടിച്ചു. സാലിമച്ചാനാണ് കുടിച്ചു നോക്കുന്നത്. വേറെ സാലിമച്ചാനാണ്. കുളിച്ചിട്ട് പോകാൻ പാടുള്ളൂ. നമ്മുടെ സാലിമച്ചാനാണ് കുടിക്കുന്നത്. അപ്പോൾ നമ്മുടെ സാലിമച്ചാൻ കുടിക്കണം. കുടിക്കും ഫുള്ളും കുടിച്ചു. ഒലിച്ച് വരുന്നതാ. സിനിമയിലൊക്കെ ഉള്ള ചോര ഒലിച്ച് വരുന്ന പോലെ കേട്ടാ. അപ്പോൾ ഞാനാണെങ്കിൽ ട്രൈ ചെയ്യാൻ പോകും. അടിപൊളിയാണ്, രക്ഷല്ല. ഞാൻ ഒന്നും കൂടി കുടിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ട്. മച്ചാമാര ഒന്നുണ്ട് ഇടിച്ച് ചെയ്യാൻ വെച്ചാലും ഉമ്മാടെ വീട്ടിൽ പോയി, ഉമ്മാടെ വീട്ടിൽ പോയിക്കാണ്. ഓനോട് നാട്ടി പൊളിച്ച് ചിരിയോടെ ചിരിയാക്കും. ഞാനും 2 പേരുള്ളൂ. ഇടിച്ചെന്ന് വെച്ചാൽ ഞാൻ മുന്നേ നോക്കും. ഞാൻ പറഞ്ഞു ഒരു വീഡിയോ ഇട്ടപ്പോൾ ഇത് ഫുള്ളും കുടിച്ച് തീർത്തിട്ടാണ് ഞാൻ സാലിഹും അകത്ത് കയറുള്ളൂ. ഇത്ര കൊണ്ടുപോകും. നമ്മുടെ അങ്ങനത്തെ ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പം ഇത് കുടിച്ചു കഴിഞ്ഞിട്ട് നമുക്കിനി പറയാം. അപ്പോൾ നമുക്ക് കുടിച്ചു കഴിഞ്ഞിട്ട് നമ്മളത് പറയാം.